മനുഷ്യനെ സൃഷ്ടിച്ച സന്ദർഭത്തിൽ മനുഷ്യനെ മൂന്ന് ഘടകങ്ങളുള്ളവനായി ഒരു ചുറ്റോട്ടമിയായിട്ടാകുന്നു മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനിൽ ഒരു ആത്മാവുണ്ട്, മനുഷ്യനിൽ ഒരു മനസ്സുണ്ട്, മനുഷ്യനിൽ ഒരു ശരീരമുണ്ട്. ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം, അവിടെ നമുക്ക് മനുഷ്യനെ സൃഷ്ടിച്ച ആ സൃഷ്ടിയുടെ ചരിത്രം കാണുവാൻ കഴിയുന്നുണ്ട്. നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ ഹോവയായത് നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം കൂടി മനുഷ്യൻ ജീവനുള്ള ദേഹിയായിട്ട്. നിലത്തെ പൊടികൊണ്ട് ദൈവം മനുഷ്യനെ നിർമ്മിച്ചിട്ട് ദൈവത്തിന്റെ വായിൽ നിന്ന് തന്നെ ദൈവാംശമാകുന്ന ശ്വാസം മനുഷ്യന്റെ പൊടുകയും ആ ശ്വാസം മനുഷ്യനെ തട്ടിയ സന്ദർഭത്തിൽ, മണ്ണിനെ തട്ടിയ സന്ദർഭത്തിൽ മനുഷ്യൻ ജീവനുള്ള ദേഹിയായിട്ട്, മനുഷ്യൻ്റെ മനസ്സ് ഉള്ളവാകുവാൻ ഇടയായി. അങ്ങനെ മനുഷ്യൻ മൂന്ന് ഘടകങ്ങളുള്ളവനായി, ഒരു ശരീരം, ശരീരം അതിനുള്ളിൽ മനസ്സ്, അതോടൊപ്പിച്ച് ആത്മാവ്, മൂന്ന് ഘടകങ്ങളുള്ളവനായിട്ടാകുന്നു ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. കർത്താവാകുന്ന യേശു ക്രിസ്തു നമ്മെ രക്ഷിക്കുന്ന സമർപ്പത്തില് ആ രക്ഷ നമ്മുടെ ആത്മാവിന്റെ മാത്രം രക്ഷയല്ല, നമ്മെ പൂർണ്ണമായും രക്ഷിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു എന്ന് ദൈവത്തിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. എബ്രായ ലേഖനം അതിന്റെ ഏഴാമത്തെ അധ്യായം 25-ാമത്തെ വാക്യത്തിൽ നമുക്കത് വ്യക്തമായി കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകിയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. പൂർണ്ണമായും രക്ഷിപ്പാൻ, നമ്മുടെ ആത്മാവിനെ മാത്രം രക്ഷിക്കുക എന്നതല്ല കർത്താവിന്റെ പദ്ധതി. നമ്മുടെ മനസ്സിനെ സ്വസ്ഥതയും അതോടൊപ്പിച്ച് നമ്മുടെ ശരീരത്തിനും സൗഖ്യവും നൽകുക എന്നോ ആ പൂർണ്ണമാകുന്ന രക്ഷയാണ് കർത്താവ് നമുക്ക് നൽകി തരുവാൻ ആഗ്രഹിക്കുന്നത്. രക്ഷ എന്ന വാക്കിനെ മൂല ഭാഷയിൽ സോസോ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോസോ എന്ന വാക്കിന്റെ അർത്ഥം നാം അന്വേഷിക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് അതിൽ ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. സാൻവേഷൻ അടങ്ങിയിട്ടുണ്ട്, പ്രിസർവേഷൻ അടങ്ങിയിട്ടുണ്ട്, ഡെലിവറൻസ് അടങ്ങിയിട്ടുണ്ട്, ഹീലിംഗ് അടങ്ങിയിട്ടുണ്ട്, സൗണ്ട് മൈൻഡ്. രക്ഷയിൽ സോസോയിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഘടകമാണ് സൗണ്ട് മൈൻഡ്. സുബോധമുള്ള നല്ല മനസ്സ്, സൗഖ്യമുള്ള മനസ്സ് അതിലടങ്ങിയിരിക്കുന്നു. ആ അർത്ഥത്തിൽ രക്ഷ എന്ന് പറയുന്നത് ഒരു പാക്കേജാണ്. കേവലം നമ്മുടെ ആത്മാവിന്റെ രക്ഷ മാത്രമല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ പാക്കേജിനകത്ത് അനേകം കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. സ്വർഗീയമാകുന്ന അനേകം അനുഗ്രഹങ്ങൾ അതിലടങ്ങിയിരിക്കുന്നു. നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥത അതിലടങ്ങിയിരിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ സൗഖ്യം അതിലടങ്ങിയിരിക്കുന്നു. നമ്മുടെ ഭൂമിയിലുള്ള ഭൗതികമാകുന്ന അനുഗ്രഹങ്ങൾ അതിലടങ്ങിയിരിക്കുന്നു. അത്തരത്തിലുള്ള പാക്കേജാണ് കർത്താവിൽ നിന്ന് ലഭ്യമാകുന്ന രക്ഷ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാകുന്ന നമ്മുടെ മനസ്സ്, ആ മനസ്സിനെയും കർത്താവ് സ്വസ്ഥതയുള്ള മനസ്സാക്കി, സൗഖ്യമുള്ള മനസ്സാക്കി, അതിലുപരിയായിട്ട് ബലമുള്ള ശക്തമായ മനസ്സാക്കി ഓരോ മനസ്സുകളെയും കർത്താവ് മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. ദൈവവചനത്തിൽ ഈ മൂന്ന് ഘടകങ്ങളെ കുറിച്ച് നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ ആത്മാവിനെ മൂലഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ന്യൂമ എന്ന വാക്കാണ്. സ്പിരിറ്റ്, കാറ്റ് എന്ന അർത്ഥമേ അതിനുള്ളൂ. ശ്വാസം അഥവാ കാറ്റ്, ന്യൂമ, ന്യൂമ എന്ന വാക്കിൽ നിന്നാണ്, ആ ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ന്യൂമാറ്റോളജി. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പഠനത്തെ കുറിച്ച് ന്യൂമാറ്റോളജി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ന്യൂമ, ആത്മാവ്, നമ്മുടെ ആത്മാവിൽ മൂന്ന് ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ ആത്മാവിന്റെ ദൗത്യങ്ങളാണ്. ഒന്ന് കോൺഷ്യൻസ് നമ്മുടെ ആത്മാവിലാണ്. ഡിസേണിങ് ഗുഡ് ആൻഡ് ഈവിൾ, നന്മ തിന്മകളെ തിരിച്ചറിയുന്ന ആ പ്രത്യേക ഫാക്കൽറ്റി നമ്മുടെ മനസ്സിൽ, നമ്മുടെ ആത്മാവിലാകുന്നു അടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ആത്മാവിന് അതിനാൽ നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ കഴിയും. അതോടൊന്നിച്ച് ആത്മാവിന്റെ മറ്റൊരു ദൗത്യമാണ് ഇൻട്യൂഷൻ എന്ന് പറയുന്നത്. അതൊരു സെൻസിങ് ഫാക്കൽറ്റി ആണ്. ബോധ്യങ്ങളെ ലഭിക്കുന്നത് നമുക്ക്, ഇൻട്യൂഷൻ ലഭിക്കുന്നത് നമ്മുടെ ആത്മാവിലാകുന്നു. മൂന്നാമതായിട്ട് ആത്മാവിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ദൗത്യമാണ് കമ്മ്യൂണിയൻ, അഥവാ ദൈവവുമായുള്ള ബന്ധം നമ്മുടെ ആത്മാവിലൂടെയാണ് നമുക്ക് ലഭിക്കുന്നത്. വോർഷിപ്പിംഗ് ഗാഡ്, അവയെ ആത്മാവിൽ ആരാധിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ആത്മാവ് ദൈവവുമായി ബന്ധപ്പെടുന്നു. ആ ആത്മാവ് ദൈവവുമായി ബന്ധപ്പെടുന്നതിനാൽ ആ കമ്മ്യൂണിയനിൽ നമുക്ക് ദൈവത്തിൽ നിന്ന് കേൾക്കുവാൻ കഴിയുന്നത് നമ്മുടെ ആത്മാവിലാണ്. അങ്ങനെ മൂന്ന് ഘടകങ്ങൾ, മൂന്ന് പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ ആത്മാവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്ന് കോൺഷ്യൻസ്, ഇൻട്യൂഷൻ, അതോടൊന്നിച്ച് തന്നെ കമ്മ്യൂണിയൻ. ഈ മൂന്ന് മേഖലകൾ ആത്മാവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സാധാരണഗതിയിൽ രക്ഷിക്കപ്പെടാത്തവരുടെ ആത്മാവ് സജീവമല്ല. അവരുടെ ആത്മാവ് ഡോർമന്റ് ആകുന്നു. ആ ആത്മാവിനെ
ആത്മാവ് ഉറക്കാവസ്ഥയിലാകുന്നതിനാൽ ഈ മൂന്ന് മേഖലകളും അവരിൽ സജീവമല്ല എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കൃപയാൽ നമ്മുടെ ആത്മാവ് യേശുവിനെ നമ്മൾ കണ്ടെത്തിയതിനാൽ നമ്മുടെ ആത്മാവ് സജീവമായി നിൽക്കുന്നു, ആത്മാവിന് ജീവൻ ലഭിച്ചിരിക്കുന്നു. നമ്മുടെ ആത്മാവിന് ജീവൻ ലഭിച്ചിരിക്കുന്നതിനാൽ ഈ മൂന്ന് ഫാക്കൽറ്റികളും വളരെ സജീവമാണ് നമ്മുടെ ജീവിതത്തിൽ. രണ്ടാമത്തെ ഘടകമാണ് മനസ്സ്. ആ മേഖലയിലായിരിക്കും നമ്മൾ ഈ ദിവസങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പോകുന്നത്. മനസ്സിന് സുഖ എന്ന വാക്കാണ് മൂലപദത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സുഖ എന്ന വാക്കിൽ നിന്നാണ് ഈ സൈക്കോളജി എന്ന വാക്ക് വരുന്നത്. മനസ്സുമായി ബന്ധപ്പെട്ട ശാസ്ത്രമാകുന്നു ഒരു വൈദ്യശാസ്ത്രത്തിൽ സൈക്കോളജി. സുഖ എന്ന വാക്കിൽ നിന്നാണ് സൈക്കോളജി എന്ന വാക്ക്, സൈക്കാട്രി എന്ന വാക്ക് ഒക്കെ വരുന്നത്. ആ മനസ്സ് ഒരർത്ഥത്തിൽ ഒരു വിശാലമാകുന്ന മേഖലയാണ്. ആ മനസ്സിന്റെ മേഖലയിൽ ഒത്തിരി കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഇന്റലക്റ്റ് സുഖി മനസ്സിലാണ് അടങ്ങിയിരിക്കുന്നത്, സോളിലാണ് അടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ഇമോഷൻസ് സോളിലാണ് അടങ്ങിയിരിക്കുന്നത്, നമ്മുടെ ഇമാജിനേഷൻസ് സോളിലാണ് അടങ്ങിയിരിക്കുന്നത്, നമ്മുടെ ക്രിയേറ്റിവിറ്റി സോളിലാണ് അടങ്ങിയിരിക്കുന്നത്, നമ്മുടെ മെമ്മറി സോളിലാണ് അടങ്ങിയിരിക്കുന്നത്. അങ്ങനെ അനേകം ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്ന വിശാലമാകുന്ന ഒരിടമാണ് നമ്മുടെ സോളിന്റെ, പ്രാണന്റെ മേഖല എന്ന് പറയുന്നത്. നാം അതിനെ സാധാരണ മനസ്സ്, മനസ്സ് എന്ന വാക്കുകൊണ്ട് അതിനെ വിളിക്കാറുണ്ട്. പല വാക്കുകൾ നിയോജനത്തിൽ തന്നെ ഹൃദയം എന്ന വാക്ക് വരുന്നുണ്ട്. ഈ സോളിന് തത്തുല്യമായിട്ട് അതിനോട് ചേർന്ന് വരുന്ന പദങ്ങളായിട്ട് ഹൃദയം എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്, മനസ്സെന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളില് വികാരങ്ങൾ എന്ന അർത്ഥത്തിൽ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അത് വ്യത്യസ്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഈ വിശാലമാകുന്ന മനസ്സിന്റെ മേഖല, ഈ മനസ്സിന്റെ മേഖലയിൽ കർത്താവ് നമ്മളെ ആ സ്വസ്ഥതയിലേക്കും ഒരു സന്തുലിതാവസ്ഥയിലേക്കും ഒരു ഹോൾഡസിലേക്കും കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. അവിടെ മൂന്നാമത്തെ ഘടകമാണ് നമ്മുടെ ബാഹ്യമായി നമുക്ക് കാണുന്ന ശരീരം. നമ്മള് കൂടുതലും ഇന്ദ്രിയബോധമുള്ളവരാണ്. ഇന്ദ്രിയബോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻസേഷൻസ് ഉള്ളവരാകുന്നതിനാൽ നമുക്ക് അഞ്ച് സെൻസസ് ഉണ്ട്. നമ്മുടെ കണ്ണ്, നമ്മുടെ ചെവി, നമ്മുടെ അധരം, ഇതൊക്കെ സെൻസസുകളാണ്. ആ ഇന്ദ്രിയബോധമുള്ളവരാകുന്നതിനാൽ നമ്മൾ കൂടുതൽ ഈ ശരീരത്തെ കുറിച്ചാണ് അറിയുകയും ശരീരത്തെയാണ് നമ്മൾ കൂടുതൽ അനുഭവിക്കുകയും ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ നാം ജീവിക്കുക, നാം നോക്കുകയാണെങ്കിൽ മനുഷ്യനെല്ലാം ശരീരത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. നമ്മൾ കർത്താവിൽ വന്നതുകൊണ്ടാണ് അല്പമെങ്കിലും ആത്മബോധമുള്ളവരായി, നിത്യതയെ കുറിച്ചുള്ള ബോധമുള്ളവരായി ആത്മാവിൽ ജീവിക്കുവാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. ഈ ലോകത്തിലേക്ക് നാം സംബന്ധിക്കുകയാണെങ്കിൽ മനുഷ്യരെല്ലാം ശരീരത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. മൃഗങ്ങൾ ശരീരത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ്. അവ തിന്നുന്നു, അധ്വാനിക്കുന്നു, അവ ശരീരത്തിന് വേണ്ടി ജീവിക്കുന്നവയാണ്. ഈ ശരീരം നമുക്കും ഈ ശരീരം ഉള്ളത് ഒരർത്ഥത്തിൽ ദൈവം നൽകിയിരിക്കുന്ന ഈ ശരീരം എന്ന് പറയുന്നത് അതിന് ഉദ്ദേശങ്ങളുണ്ട്. ആ ശരീരത്തിന്റെ മൂന്ന്, ആ ശരീരവുമായി ബന്ധപ്പെട്ട മൂന്ന് മേഖലകൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മൂലഭാഷയിൽ ശരീരത്തിന് സോമ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട ദൗത്യങ്ങൾ ശരീരവുമായി ബന്ധപ്പെട്ട റിസപ്ഷൻ ശരീരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ്. ഇപ്പോൾ നാം ഇപ്പോൾ ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ സജീവമാണ്, നിങ്ങളുടെ കാതുകൾ ഇതിനെ റിസീവ് ചെയ്യുന്നുണ്ട്. ശരീരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചുമതലയാണ്. രണ്ട്, റിയാക്ഷൻ, ശരീരം പ്രതികരിക്കുന്നുണ്ട്. തീയുടെ അരികിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ കൈ പെട്ടെന്ന് നിങ്ങൾ വലിക്കുന്നതിന്റെ, കൈ പെട്ടെന്ന് ചൂടിൽ നിന്ന് വലിക്കുന്നതിന്റെ ആ കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീയെ സെൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഒരു കത്തി നിങ്ങളുടെ ശരീരത്തിൽ വരുമ്പോൾ ആ മുറിവിന് വേദന ഉണ്ടാകുന്നു. കുഷ്ഠരോഗികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? അവർക്ക് വേദന അറിയുവാൻ കഴിയത്തില്ല. സ്വന്തം കൈകളിൽ മുറിച്ചു കളഞ്ഞാൽ പോലും അവരറിയില്ല, അവർക്ക് വേദന അനുഭവിക്കുവാൻ കഴിയത്തില്ല. എന്നാൽ വേദന എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഒരു സംരക്ഷണ സംവിധാനമാണ്. നമ്മുടെ ശരീരം റിയാക്ട് ചെയ്യുന്ന ശരീരമാകുന്നു. മൂന്നാമത്തെ ശരീരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ് എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഞാനിവിടെ ദൈവവചനം ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ ശരീരം ആ പറയുന്ന ആശയങ്ങളെ ശരീരം കൂടെ ചേർന്ന് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് ഘടകങ്ങൾ, ഈ മൂന്ന് ദൗത്യങ്ങൾ ശരീരത്തിന്റെ ദൗത്യങ്ങളാകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. ആമേൻ. എല്ലാവരും ചേർന്ന് ഒന്ന് പറയുക, ആത്മാവ്, പ്രാണൻ, ശരീരം. ആമേൻ. ഈ മൂന്ന് നിലകളിൽ നാം വേർതിരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ വേർതിരിവ് നമ്മിൽ നടന്നിരിക്കുന്നത്? ഈ വേർതിരിവ് മറ്റ് ലോക മനുഷ്യരിൽ സംഭവിച്ചിട്ടുണ്ടോ? ലോക മനുഷ്യർക്ക് സംഭവിച്ചിട്ടില്ല എന്ന് സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഒന്നാമതായിട്ട് അവരുടെ ആത്മാവ് ഉറക്കാവസ്ഥയിലാണ്. നമ്മിൽ എന്തുകൊണ്ടാണ് ഈ വേർതിരിവ്? മൂന്ന് ഘടകങ്ങളായി നാം വേർതിരിക്കപ്പെട്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ പ്രവൃത്തി കൊണ്ടാണ്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചത് കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ അതറിയണമെന്നുണ്ടെങ്കിൽ എബ്രായ ലേഖനം 4:12 വാക്യം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും.
നാലാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ നമുക്കറിയാവുന്ന വാക്യമാണ്, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുമായി തന്നെയുള്ള ഏത് വാളിനേക്കാളും മോക്ഷം നൽകുന്നു, പ്രാണനെയും ആത്മാവിനെയും സന്ധിമധ്യേയും ഡിവൈഡ് ചെയ്യുന്നവരെ. അപ്പൊ ദൈവവചനം എന്ത് ചെയ്തു? ഡിവൈഡ് ചെയ്തു, വേർപിടിപ്പിക്കുന്നവരെ തുളച്ചു ചെല്ലുന്നതും നമ്മുടെ ഹൃദയത്തിലെ ചിന്തനകളെയും വിചാരങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഡിവിഷൻ നടന്നത്? നമ്മൾ ഈ ഡിവിഷൻ നടന്നതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മിൽ ദൈവവചനം ക്രിയ ചെയ്യുന്നത് കൊണ്ടാണ്. അമേൻ. കൂടുതൽ ദൈവവചനം ക്രിയ ചെയ്യുകയാണെങ്കിൽ ഈ മൂന്ന് ഫാക്കൽറ്റിയും നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. അമേൻ. അതിന്റെ പരമാവധി ഉപയോഗം നമ്മുടെ ഈ ജീവിതകാലത്ത് തന്നെ നമ്മുടെ ശരീരം, നമ്മുടെ ആത്മാവ്, നമ്മുടെ മനസ്സ് ദൈവരാജ്യത്തിന്റെ പ്രയോജനത്തിന് വേണ്ടിയും ഈ സമൂഹത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി, സഭയുടെ വിശാലതയ്ക്ക് വേണ്ടി ഈ മൂന്ന് മേഖലയും പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച സന്ദർഭത്തിൽ, ഏതെത്തോട്ടത്തിൽ സൃഷ്ടിച്ചപ്പോൾ ഈ ഫാക്കൽറ്റീസ്, ഈ ഡിപ്പാർട്ട്മെന്റ്സ് എങ്ങനെയായിരുന്നു യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചിരുന്നത്? ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ സൃഷ്ടിപ്പിൽ എല്ലാത്തിനും ഓർഡറുണ്ട്. അമേൻ. എല്ലാത്തിനും ക്രമീകരണങ്ങളുണ്ട്. അപ്പൊ മനുഷ്യനെ സൃഷ്ടിച്ച സന്ദർഭത്തിൽ തന്നെ മനുഷ്യന്റെ ആത്മാവായിരുന്നു യജമാനൻ. മനുഷ്യന്റെ ആത്മാവ് യജമാനെന്നും മനുഷ്യന്റെ മനസ്സ് ആത്മാവിനെ അനുസരിക്കുന്ന കാര്യസ്ഥനമായിരുന്നു, ഇഷ്ടപ്പാടുമായിരുന്നു. ആ ശരീരം എന്ന് പറയുന്നത് ദാസന് തുല്യമായിരുന്നു, ആത്മാവിന്റെ ദാസനായിരുന്നു. ആത്മാവ് പറയുന്ന കാര്യങ്ങൾ, ദാസൻ എന്ന വാക്ക് ഉപയോഗിക്കുന്ന കാര്യമില്ല, ആത്മാവ് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റായ ഒരു ശരീരം. അവിടെ തീരുമാനമെടുക്കുന്നത് ശരീരമായിരുന്നില്ല, തീരുമാനമെടുക്കുന്നത് ആത്മാവായിരുന്നു. ആത്മാവ് എങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ആത്മാവിന് എന്തുണ്ട്? കമ്മ്യൂണിയൻ ഉണ്ട്. ആത്മാവിന് ആരുമായി ബന്ധമുണ്ട്? ദൈവവുമായി ബന്ധമുണ്ട്. ദൈവവുമായി ബന്ധമുള്ളതിനാൽ ദൈവത്തിൽ നിന്നുള്ള ആലോചനകൾ സ്വീകരിച്ചായിരുന്നു ആത്മാവ് തീരുമാനമെടുത്തിരുന്നത്. ആത്മാവ് എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള ഒരു ഇടനിലയായിരുന്നു മനസ്സെന്ന് പറയുന്നത്. സ്റ്റുവാർഡായിരുന്നു മനസ്സ്, നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള ഒരു കാര്യസ്ഥനായിരുന്നു, ഒരു ഓവർസിയർ ആയിരുന്നു മനസ്സെന്ന് പറയുന്നത്. ആ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ നടപ്പിലാക്കുന്നത് ശരീരമായിരുന്നു. അതിനുവേണ്ടി ഒരു ഉപകരണമായിരുന്നു ശരീരം എന്ന് പറയുന്നത്. എന്നാൽ മനുഷ്യന് പാപം ചെയ്ത് മനുഷ്യൻ വീണതോടുകൂടെ അവൻ എന്താണ് സംഭവിക്കുന്നത്? അവന് ദൈവമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയി. അവന്റെ ആത്മാവ് ഉറക്കാവസ്ഥയിലായതിനാൽ അവന്റെ ദൈവമായുള്ള കമ്മ്യൂണിയൻ നഷ്ടപ്പെട്ടു. കമ്മ്യൂണിയൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത്, മനുഷ്യന്റെ ശരീരത്തിന് ഇന്ദ്രിയ ബോധങ്ങളുണ്ട്. അവിടെ മനുഷ്യന്റെ ശരീരം യജമാനനായി തീർന്നു. യജമാനനായി തീരുകയും മനസ്സ് മനുഷ്യന്റെ ശരീരം പറയുന്നത് അനുസരിക്കുന്ന നിലയിൽ അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ അവര് തമ്മിലുണ്ടായി. അവര് തമ്മിലൊരു ബന്ധമുണ്ടായി. അവർ ഒരുമിച്ച് യോജിച്ച് പ്രവർത്തിക്കുവാനിടയായി. അവിടെ ശരീരത്തിന്റെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കുന്ന ഒരു സംവിധാനമായി മനസ്സ് മാറുകയാണ്. മനസ്സിന്റെ ശരീരത്തിന്റെ ഇന്ദ്രിയ ബോധത്തെ കുറിച്ച് പറയുമ്പോൾ മൂന്ന് തരത്തിലുള്ള മനുഷ്യർ ഇന്ന് ഭൂമിയിലുണ്ട്. നിങ്ങൾ ഒന്ന് കൊരിന്ത്യർ രണ്ടാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യം വായിക്കുകയാണെങ്കിൽ മൂന്ന് തരത്തിലുള്ള മനുഷ്യരിൽ ഒന്നാമത്തെ തരക്കാരെ നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു പ്രാകൃത മനുഷ്യനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അവിടെ പ്രാകൃത മനുഷ്യനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു, നാച്ചുറൽ മാനിനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആരാണ് ഈ നാച്ചുറൽ മാൻ എന്ന് പറയുന്നത്? നാച്ചുറൽ മാൻ എന്ന് പറയുന്നത് അവൻ രക്ഷിക്കപ്പെട്ടവനല്ല, പ്രാകൃത മനുഷ്യനാണ്. അവൻ രക്ഷിക്കപ്പെട്ടവനല്ല. അപ്പോൾ അവന്റെ ആത്മാവ് ഉറക്കാവസ്ഥയിലാകുന്നു. അവന്റെ ആത്മാവ് ഉറക്കാവസ്ഥയിലാകുന്നതിനാൽ അവൻ കമ്മ്യൂണിയൻ ഇല്ല, ദൈവമായി ബന്ധമില്ല, ദൈവത്തെ അവൻ ആരാധിക്കുന്നില്ല, ദൈവശബ്ദം അവൻ കേൾക്കുന്നില്ല. അവരാണ് നാച്ചുറൽ മാൻ എന്ന് പറയുന്നത്. രക്ഷിക്കപ്പെടാത്ത എല്ലാവരും ഈ കൂട്ടത്തിൽ പെടുന്നവരാണ്. ഈ രണ്ടു കൂട്ടരെ കുറിച്ച് നമുക്ക് മൂന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആത്മീകന്മാരോട് ആത്മീകൻ എന്നൊരു കൂട്ടത്തെ കാണുന്നു, രണ്ടാമത് വീണ്ടും കാണുന്നു ജഡീകന്മാർ. ഇതാണ് മൂന്ന് കൂട്ടം മനുഷ്യർ മാത്രമേ ഇന്ന് ഭൂമിയിലുള്ളൂ. ഒന്ന് പ്രാകൃത മനുഷ്യർ, പ്രാകൃത മനുഷ്യർ, ആത്മീക മനുഷ്യൻ, ജഡീക മനുഷ്യൻ. ഉപകർമ്മത്തിൽ പറയാം ആത്മീക മനുഷ്യൻ, ജഡീക മനുഷ്യൻ, പ്രാകൃത മനുഷ്യൻ. ഈ മൂന്ന് കൂട്ടത്തിലുള്ളവരാണ്, ഈ മൂന്ന് കൂട്ടത്തിലുള്ളവരെ മനുഷ്യൻ. ഈ ഇതിലേതെങ്കിലും ഒരു കൂട്ടത്തിൽ പെട്ടവരായിരിക്കും ഇന്ന് ഭൂമിയിലുള്ള മനുഷ്യർ. പ്രാകൃത മനുഷ്യൻ രക്ഷിക്കപ്പെട്ടവനല്ല, എന്നാൽ ആത്മീകനും ജഡീകനും രക്ഷിക്കപ്പെടണം. രണ്ടുപേരും രക്ഷിക്കപ്പെട്ടവരാണ്. ഇപ്പോൾ കൊരിന്ത്യയിൽ സഭയിൽ ആരൊക്കെയുണ്ട്? അവർ ജഡീകരുമുണ്ട്, ആത്മീയനുണ്ട് എന്ന് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നുണ്ട്.
ആ എന്തുകൊണ്ടാണ് ഒരു കൂട്ടർ ആത്മീകരായിരിക്കുന്നതും എന്തുകൊണ്ടാണ് മറ്റൊരു കൂട്ടർ ജഡീകരായിരിക്കുന്നതും? വളരെ ലളിതമാണ്. രക്ഷിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ആ ക്രമീകരണത്തിലേക്ക് ദൈവം മനുഷ്യനെ മടക്കിക്കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. സ്പിരിറ്റിനെ യജമാനാക്കിക്കൊണ്ട്, മനസ്സിനെ സ്റ്റുവാർഡാക്കിക്കൊണ്ട്, ശരീരത്തെ ദൈവരാജ്യ മഹിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാക്കി തീർക്കുന്ന ആ ദൈവിക ഓർഡറിലേക്ക് മനുഷ്യനെ ദൈവം മടക്കിക്കൊണ്ടുവരികയാണ്. ആ ഓർഡറിലേക്ക് ഒരാൾ മടങ്ങി വരുന്ന ആത്മാവ് യജമാനായി പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടുകൂടെ ആ ഹ്യൂമൻ സ്പിരിറ്റ് യജമാനായി ഫംഗ്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തി, പരിശുദ്ധാത്മാവിന്റെ ശബ്ദം തന്റെ ആത്മാവ് കേട്ട കമ്മ്യൂണിയനിലൂടെ കേട്ട് തന്റെ ആത്മാവ് സ്വീകരിക്കുന്ന ആ സന്ദേശങ്ങൾ തന്റെ വ്യക്തി ജീവിതത്തിൽ നടപ്പിലാക്കുന്ന ഒരു വ്യക്തിയാണ് ആത്മീയനാകുന്ന മനുഷ്യൻ. അഥവാ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവ് യജമാനായിരിക്കുന്ന അവന്റെ ഹ്യൂമൻ സ്പിരിറ്റ് യജമാനായിരിക്കുന്ന ഇന്ദ്രിയബോധങ്ങളെ നിയന്ത്രിച്ച് സെൻസേഷൻസിനെ നിയന്ത്രിച്ച് ആത്മാവ് യജമാനായിരിക്കുന്ന ഒരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ആത്മീയനായിരിക്കുന്നവൻ. എന്തുകൊണ്ടാണ് ചിലർ ജഡികരായിരിക്കുന്നവർ? ആത്മാവ് രക്ഷിക്കപ്പെട്ടതാണ്, അവർ ആത്മാവ് രക്ഷിക്കപ്പെട്ടതായിരിക്കുമ്പോൾ തന്നെ അവരെന്തുകൊണ്ടാണ് ജഡികരായി തുടരുന്നത്? വളരെ ലളിതമാകുന്ന മറുപടിയാണ്, അവർക്ക് ഇപ്പോഴും അവരുടെ ഇന്ദ്രിയ ബോധങ്ങളുടെ മേൽ വിജയങ്ങളില്ല. അവരുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും അവരുടെ ആത്മാവല്ല അവരുടെ ജീവിതത്തിൽ നിയന്ത്രണം നടത്തുന്നത്. അവരുടെ ഹ്യൂമൻ സ്പിരിറ്റ് പരിശുദ്ധാത്മാവിൽ അവരുടെ ജീവിതത്തിൽ നിയന്ത്രണം നടത്തുന്നതിന് പകരമായിട്ട് അവരുടെ ശരീരം അവരുടെ ജീവിതത്തിൽ നിയന്ത്രണം നടത്തുന്നു. ഇന്ദ്രിയ ബോധം അവരെ സ്വാധീനിക്കുന്നു. കാണുന്നത്, കേൾക്കുന്നത്, രുചിക്കുന്നത്, സ്പർശിക്കുന്നത് അവരെ സ്വാധീനിക്കുന്നു. ആ സ്വാധീനം മൂലം അവരുടെ മനസ്സും അവരുടെ ശരീരവും ചേർന്ന് അവരുടെ ആത്മാവിൽ പരിശുദ്ധാത്മാവിൽ നിന്ന് ലഭ്യമാകുന്ന ആലോചനകൾ അനുസരിക്കാതിരിക്കുമ്പോൾ അവർ ജഡികരായി പോകുന്നു. നിങ്ങൾ ആരും വിചാരിക്കരുത് ഇപ്പൊ നമുക്ക് വളരെ കൃത്യമായിട്ട് ഒരു കൂട്ടരെ ആത്മീകരായിട്ടും ഒരു കൂട്ടരെ ജഡികരായിട്ടും വേർതിരിക്കുവാൻ കഴിയുമെന്ന്. ഇതൊരു ഷിഫ്റ്റിംഗ് ഉണ്ടാകും. ഞാൻ എത്ര വലിയ ആത്മീയനായിരുന്നാലും ചില സന്ദർഭങ്ങളിൽ ഞാൻ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, ജഡികരായി പോകുവാൻ സാധ്യതയുണ്ട്. അത്ര മാത്രമുള്ള പ്രഷേഴ്സ് വരുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഷിഫ്റ്റിംഗ് സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ഒരു ജഡീകനായിരിക്കുന്ന വ്യക്തി വേണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂറത്തേക്ക് എന്തായി തീരാൻ സാധിക്കും? ഒരു വലിയ ആത്മീയനായി തീരുവാൻ കഴിയും. ആ ഒരു ഷിഫ്റ്റിംഗ് സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഈ രണ്ട് കൂട്ടത്തിൽ ആത്മീകരും ജഡികരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവവചനത്തിൽ നാം വർദ്ധിക്കുകയും അശിഷ്യത്വത്തിൽ നാം വളരുകയും ചെയ്യുകയാണെങ്കിൽ പരമാവധി നമുക്ക് ആത്മീകരായി തന്നെ തുടരുവാൻ കഴിയും. അങ്ങനെ തുടരണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ ഒരു പക്വതയിലേക്ക് നാം വളരണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ വളരണമെന്നുണ്ടേ എങ്കിൽ ഇപ്പൊ ഇവിടെ ഈ ജഡീകർക്കുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങൾ വിചാരിക്കും ജഡീകർ എന്ന് പറയുന്ന വലിയ ഉപചാരവും അതുപോലുള്ള വലിയ ഭാവങ്ങൾ ചെയ്യുന്നവരാണ് എന്നോ അവിടെ എഴുതിയിട്ടുണ്ട്. താഴെ വാക്യങ്ങൾ വായിച്ച് ദയവായിട്ട് ആ മൂന്നാമത്തെ അധ്യായം താഴെ വാക്യങ്ങൾ വായിച്ച് ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ സംസാരിക്കാൻ കഴിഞ്ഞുള്ളൂ. യെസ്, ഭക്ഷണമല്ല പാലത്ര ഞാൻ നിങ്ങൾക്ക് തന്നത്. യെസ്, ഭക്ഷിക്കുവാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവായിട്ടില്ല. യെസ്, ഇന്ന് നിങ്ങൾ ജഡീകന്മാരല്ലോ. അതെ, നിങ്ങളുടെ ഈർഷ്യ പിണക്കവും ഇരിക്കെ നിങ്ങൾ ജഡീകന്മാരും ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലയോ? അതെ, ഒരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരൻ. നോക്കുക അവിടെ ഈർഷ്യപ്പോ വലിയ ഒരു ജഡികനാകുന്നതിനെ കുറിച്ച് അവിടെ പറയും. ജഡികനെ കുറിച്ച് വിശദീകരിക്കുന്ന അയാൾ കണ്ടുപിടിച്ചതിനെ കുറിച്ചോ അയാള് ഭയങ്കര ഭീകര പാപം ചെയ്തതിനെ കുറിച്ചോ അല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈർഷ്യ, പിണക്കം, അസൂയ ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മനസ്സിന്റെ മേഖലയിൽ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള പാപസ്വാധീനങ്ങൾ, ഇത്തരത്തിലുള്ള ബലഹീനതകളാണ് ഒരു മനുഷ്യനെ ജഡികനാക്കുന്നത്. സിമ്പിളായിട്ട് ഈർഷ്യുണ്ടെങ്കിൽ അവൻ ആ ഏത് തലത്തിലേ ആയിട്ടുള്ളൂ, ഇപ്പോഴും ഒരു ജഡീകനായി തുടരുകയാണ്. ജഡീകൻ എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൽ അവൻ ശിശുവാണ്. അവനെ സംബന്ധിച്ചിടത്തോളം കട്ടിയായ ആഹാരം അവന് കഴിക്കുവാൻ കഴിയില്ല. അവനിപ്പോഴും പാൽ കുടിക്കുന്ന പ്രായത്തിൽ മാത്രം തുടരുകയാണ്. ഇത് നാം മനസ്സിലാക്കുമ്പോഴാണ് എത്രയധികമായി നമ്മുടെ മനസ്സിന്റെ സോളിന്റെ പ്രാണന്റെ മേഖലയിൽ നാം ആഴത്തിലുള്ള അറിവുകൾ പ്രാപിച്ച്, ദൈവോദനത്തിൽ നിന്ന് പ്രാപിച്ച് ആ മേഖലയിൽ നാം സൗഖ്യം എത്രയധികമായി പ്രാപിക്കണമെന്ന് ബോധ്യമുള്ളവരായി തീരുന്നു. പ്രൈസ് ദി ലോർഡ്. കർത്താവ് ഈ ദിവസങ്ങളിൽ നമ്മെ സഹായിച്ചുകൊണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ
ഇതെല്ലാം ഒത്തിരി വ്യക്തിപരമാകുന്ന അനുഭവങ്ങളിൽ വളരെ വർഷങ്ങൾ കൊണ്ട് കർത്താവുമായിട്ടുള്ള ബന്ധത്തിനൊക്കെ ഉള്ളതായ പല കാര്യങ്ങളുമാണ്. നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തിൽ ഇത് പ്രായോഗികമാക്കുവാൻ വേണ്ടി മനഃപൂർവ്വമായി ശ്രമിച്ചു നോക്കുക. വീണ്ടും ദൈവം പഠിക്കുക. ആഴത്തിൽ ഈ കാര്യങ്ങളെ കുറിച്ചുള്ള ദൈവ ശബ്ദം കേൾക്കുവാൻ വേണ്ടി നിങ്ങൾ കർത്താവിനോട് അടുത്ത് ജീവിക്കുമ്പോൾ ഇതൊക്കെ പ്രായോഗികമായി തീരുവാൻ ഇടവരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് പ്രാണിന്റെ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഹൃദയം എന്ന വാക്ക് തന്നെ ദൈവവചനത്തിൽ ഹൃദയം എന്ന വാക്ക് അനേകം പ്രാവശ്യം വരുന്ന ഒരു വാക്കാണ്. ഹൃദയം എന്ന വാക്ക് ആവർത്തിച്ച് വരുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. യിരമ്യ പ്രവാചകന്റെ പുസ്തകം 17:9 വാക്കിനെ ഞാൻ വിശ്വസിക്കുന്നു. യിരമ്യ പ്രവാചകന്റെ പുസ്തകം വളരെ പ്രസിദ്ധമായ ഒരു വാക്യമാണ്. ഹൃദയം എല്ലാത്തിലും കപടവും വിഷമവും ഉള്ളത് അത് ആരാഞ്ഞറിഞ്ഞവൻ ആ എന്ന ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തർ അവനവന്റെ നടപ്പിനും ഹൃദയം എല്ലാത്തിനേക്കാളും കപടവും വിഷമവും അത് ആരാഞ്ഞറിയുന്നത് ഹൃദയത്തെ കുറിച്ച് അവിടെ നിർവചിച്ചിരിക്കുന്നു. നോക്ക് ഹൃദയം അപ്പോൾ ഇവിടെ ഈ ഹൃദയം എന്ന വാക്ക് ഞാൻ വരുമ്പോൾ വിശദീകരിക്കുമ്പോൾ ഈ ഹൃദയം എന്ന വാക്ക് ആവർത്തിച്ച് വരുന്നുണ്ട്. മൂലഭാഷയിലെ ഹിബ്രുവിൽ ലബാവെന്ന വാക്കുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന കാർഡിയ കാർഡിയ എന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. കാർഡിയ എന്ന വാക്കിൽ നിന്നാണ് കാർഡിയോളജി അങ്ങനെയുള്ള വാക്കുകൾ വരുന്നത്. ഈ കാർഡിയ എന്ന വാക്ക് തന്നെ ദൈവവചനത്തില് പുതിയ നിയമത്തിൽ തന്നെ ഒരു 500+ പ്രാവശ്യം കാർഡിയ എന്ന വാക്ക് വരുന്നുണ്ട്. ആ വാക്ക് കാർഡിയ എന്ന വാക്ക് അവിടെ ഉപയോഗിക്കുമ്പോൾ പലയിടങ്ങളിലും മനസ്സ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ വിൽ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ ഇമോഷൻസ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. മറ്റു ചിലയിടങ്ങളിൽ നമ്മുടെ അകത്തെ മനുഷ്യൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇന്നർ ഹോൾ പേഴ്സൺ നമ്മുടെ അകത്തെ മനുഷ്യൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഹൃദയം എന്ന വാക്ക് പുതിയ നിയമത്തിലോ പഴയ നിയമത്തിലോ കാണുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ഹൃദയം എന്നുള്ള അർത്ഥത്തിലല്ല അവർ ഉപയോഗിച്ചിരിക്കുന്നത്. പലയിടങ്ങളിലും പല അർത്ഥത്തിലാണ് മൂലഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇമോഷൻസ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, വിൽ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, മനസ്സെന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, പ്രാണൻ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, അകത്തെ മനുഷ്യൻ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെ പൊതുവായിട്ട് നമുക്ക് കാണുന്നതിന് വേണ്ടി നമുക്ക് ഒറ്റ വാക്ക് സ്വീകരിക്കാം. മനസ്സെന്ന വാക്കാണ് ഇവിടെ സൗന്ദര്യമായി നമുക്ക് പരിചയമുള്ള വാക്ക്. ഇതെല്ലാ മേഖലയും മനസ്സ്, പ്രാണൻ, ഹൃദയം, അകത്തെ മനുഷ്യൻ എന്ന എല്ലാ അർത്ഥത്തിലും കൂടെ മനസ്സ് എന്ന വാക്ക് നമുക്ക് സ്വീകരിക്കാം. മനസ്സിനെ കുറിച്ച് ഇവിടെ എഴുതിയിരിക്കുന്നു, ഹൃദയം എല്ലാത്തിനും കപടവും വിഷമവും ഉള്ളത് അത് ആരാഞ്ഞറിഞ്ഞവൻ ആ. അപ്പോൾ നമ്മുടെ ഹൃദയത്തെ കുറിച്ച് നമുക്ക് എന്തറിയാം, നമ്മുടെ മനസ്സിനെ കുറിച്ച് നമുക്ക് എന്തറിയാം? വളരെ കുറച്ച് മാത്രമേ നമ്മുടെ മനസ്സിനെ കുറിച്ച് അറിയത്തുള്ളൂ. നമ്മുടെ മനസ്സിനെ കുറിച്ച് ഇപ്പം നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നു, വളരെ ശാന്തമായിട്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ മനസ്സിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് അന്യോന്യം അറിയാം. പലരെയും ഞാൻ പലയിടങ്ങളിലും പോകുന്നുണ്ട്. വളരെ മനോഹരമായ ആളുകളെ കാണുന്നു, ആരോഗ്യമുള്ളവരെ കാണുന്നു, നല്ല പശ്ചാത്തലമുള്ളവരെ കാണുന്നു. അവരെ കാണുമ്പോൾ എല്ലാം ഓക്കെ, എല്ലാം നന്നായി പോകുന്നു എന്നാണ് കരുതുന്നത്. പക്ഷേ അവർ വ്യക്തിപരമായി സംസാരിക്കുമ്പോഴുള്ള മനസ്സിൽ ഒരുപാട് സംഘർഷങ്ങൾ കടന്നു പോകുന്നു. ഉയർച്ച താഴ്ചകൾ, അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും. ഘോരമാകുന്ന അസ്വസ്ഥതകളിലൂടെ അവർ കടന്നു പോവുകയാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ടുണ്ട്, ബാഹ്യമാകുന്ന നിലയിൽ നമുക്ക് ആരെയും ഒരിക്കലും വിശകലനം ചെയ്യുവാൻ കഴിയത്തില്ല. കാണുന്നത് കൊണ്ടോ സംസാരിക്കുന്നത് കൊണ്ടോ ആരെയും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയത്തില്ല. വളരെ വേദനകളിലൂടെയാണ് അവർ കടന്നു പോകുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ. അതിനാൽ നമ്മുടെ ഹൃദയം എല്ലാറ്റിലും കപടവും വിഷമവും ഉള്ളത്. ആ അർത്ഥത്തിൽ ഒരു വാക്കുകൂടെ കടന്ന്, ഒരു സ്റ്റെപ്പ് കൂടെ കടന്ന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, നാം തന്നെ നമ്മുടെ മനസ്സിനെ ഒന്ന് വിശകലനം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകില്ല. ചില സമയത്ത് നമ്മൾ തന്നെ ചോദിക്കാറുണ്ട്, അയ്യോ ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇടപെടുന്നത്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. നമുക്ക് തന്നെ നമ്മളെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. നമ്മുടെ മനസ്സിന്റെ പ്രതികരണങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതിന് അപ്പുറത്ത് എന്തൊക്കെയോ നമ്മുടെ മനസ്സിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമേൻ. അതിനാലാണ് കർത്താവോട് പറയുന്നത്, ഹൃദയം എല്ലാത്തിലും കപടവും വിഷവും ഉള്ളത് ആരാഞ്ഞറിഞ്ഞവൻ ആ. ആർക്കെങ്കിലും അറിയാമോ? ആർക്കും അറിയാൻ ചോദിക്കത്തില്ല. എന്നാൽ അറിയുന്ന ഒരുവനുണ്ട്, യേശുവിന് സകലവും അറിയാം. ലേഖനത്തിലെ ആ വാക്യം അങ്ങനെയാണ്, ഹൃദയം എല്ലാവരിലും ആ ഹൃദയ ദൈവത്തിനും ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുടെ ഏത് വാളിനെയും കടും മൂർച്ചിക്കറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമഞ്ചകളെയും വേർപിടിപ്പിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനകളെയും വിചാരങ്ങളെയും വിവേചിക്കുന്നതുമാണ്. അടുത്ത വാക്യം ഇങ്ങനെയാണ്, അവന്റെ കണ്ണിന് മറഞ്ഞു കിടക്കുന്ന ഒരു സൃഷ്ടിയില്ല, സകലവും
അവന്റെ കണ്ണിന് നടന്നു മയർന്നതുമായി കിടക്കുന്നു അവനുമായിട്ടാണ് നമുക്ക് കാര്യമുള്ളത്. അപ്പൊ നമ്മുടെ ഹൃദയമെല്ലാം കർത്താവിന്റെ സന്നിധിയിൽ തുറന്ന പുസ്തകം പോലെ നമുക്കറിയത്തില്ല. നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. കർത്താവ് സകലവും അറിയുന്നതും സകലവും അറിയുന്നവനാകുന്ന കർത്താവ് സകലവും പരിഹരിക്കാൻ വിശ്വസ്തനാണ്. എത്ര വലിയ വേദനകളാണെങ്കിലും എത്ര വലിയ സംഘർഷങ്ങളാണെങ്കിലും എത്ര വലിയ മുറിവുകളാണെങ്കിലും പരിഹരിക്കുന്നതിനുമാണ് നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ആ ഹൃദയത്തെ കുറിച്ച് ആ ഹൃദയം ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള ഒരു ബന്ധമാണ് സദൃശ്യവാക്യം പറയുന്നത്. സദൃശ്യവാക്യം 4:20 23 നമുക്ക് കാണാൻ കഴിയുന്നത്, സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക. മനസ്സിനെ എങ്ങനെയാണ്? സകല ജാഗ്രതയോടും കൂടെ നിന്റെ മനസ്സിനെ കാത്തുകൊള്ളുക. ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ. ആരെങ്കിലും വായിച്ച് ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ. ആമേൻ. സകല ജാഗ്രതയോടുകൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക. ജീവനാണോ നിങ്ങളിൽ നിന്ന് പുറപ്പെടേണ്ടത്, മരണമാണോ നിങ്ങളിൽ നിന്ന് പുറപ്പെടേണ്ടത്, സൗഖ്യമാണോ നിങ്ങളിൽ നിന്ന് പുറപ്പെടേണ്ടത്, രോഗമാണോ നിങ്ങളിൽ നിന്ന് പുറപ്പെടേണ്ടത്. മനസ്സിന് അതിനൊരു ബന്ധമുണ്ട്. ആമേൻ. മനസ്സും ശരീരവും തമ്മിൽ ബന്ധമുണ്ട്. മനസ്സും നമ്മുടെ ആരോഗ്യവും തമ്മിൽ ബന്ധമുണ്ട്. ഞാൻ 1997 ഒരു ശംഖുമുഖത്ത് ശുശ്രൂഷിക്കാൻ ആ സമയങ്ങളൊന്നും എനിക്കും പറഞ്ഞില്ല. അന്ന് എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പ്രസിദ്ധമായിരുന്നു. എന്നാൽ അന്ന് എൻ്റെ ഞാനൊന്നും മറക്കുകയില്ല. അന്ന് എൻ്റെ ചിന്തയെ ഈ വഴിക്ക് തിരിച്ചുവിട്ടൊരു സംഭവമുണ്ട്. ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വേണ്ടി രണ്ട് പ്രാവശ്യം 12 എനിക്ക് തലവേദന, മൈഗ്രൈൻ തലവേദന. അപ്പൊ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നുന്നുണ്ട് അത് ചോദിക്കുന്നു. ഞാൻ അവിടെ നിന്ന് 12 എനിക്ക് കൃത്യമായിട്ട് ഓർക്കുന്നല്ലോ, 12 എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, ഈ തലവേദന ഉണ്ടാകുന്നതുമായ സമയത്ത് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പെട്ടെന്ന് അവർ പറഞ്ഞു അത് ഉണ്ടായിട്ടുണ്ടോ. അതുപോലെ ഞാൻ 12 പറഞ്ഞു. അത് എന്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് ഒരാൾ സ്ത്രീയോടും കൂടെ 12 പറഞ്ഞു. അയാൾ പോയതിന് ശേഷമാണ് എനിക്ക് തലവേദന നോക്കുക. അവളുടെ ഹൃദയത്തിലുണ്ടായ ആ ഘോരമാകുന്ന ക്ഷതം, ഭർത്താവ് വേറൊരു സ്ത്രീയോട് കൂടെ ഓടിപ്പോയ സംഭവം, വരുത്തിയ ഘോരമായ മാനസികമാകുന്ന സംഘർഷം, മാനസികമാകുന്ന തകർച്ച, ക്ഷതം, മുറിവ്, കയ്പ്, അൺഫോർഗിവ്നെസ്, ഇതെല്ലാം കൂടെ സമ്മേളിച്ചാണ് ഇത് ശരീരത്തിൽ എന്തായിത്തീരുകയാണ്? തലവേദനയായിട്ട്, മൈഗ്രൈൻ തലവേദനയായി. ആ സമയം മുതലാണ് ഞാൻ പിന്നീട് ചിന്തിക്കുവാനും തുടങ്ങി. മേഖലയിലേക്ക് ശ്രദ്ധ കരുതി. പിന്നെ ഒരുപാട് അനുഭവങ്ങൾ, ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പോയി. ഈ സമൂഹം മുഴുവൻ അത്തരത്തിൽ മുറിപ്പെടുത്തുന്ന അത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് സമൂഹത്തിൽ നിലനിൽക്കുന്നത്. വീട്ടിൽ നിന്ന് മുറിവുകളുണ്ടാകുന്നു, പിതാക്കന്മാരിൽ നിന്ന് മുറിവുകളുണ്ടാകുന്നു, മാതാക്കന്മാരിൽ നിന്ന് മുറിവുകളുണ്ടാകുന്നു, പ്രിയപ്പെട്ടവരിൽ നിന്ന് മുറിവുകളുണ്ടാകുന്നു, ജോലിയിൽ നിന്ന് മുറിവുകളുണ്ടാകുന്നു. ആ മുറിവുകൾ ചിലപ്പോൾ പുറത്തു കളയുവാൻ, ബഹിഷ്കരിക്കുവാൻ അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ ഇത് ഹൃദയത്തിൽ ഇത് നിക്ഷേപിക്കപ്പെടുകയാണെങ്കിൽ ആ നിക്ഷേപങ്ങളെല്ലാം പിൽക്കാലത്ത് ശരീരത്തിൽ രോഗമായി വെളിപ്പെടുന്നു, അസമാധാനമായി വെളിപ്പെടുന്നു, ഉറക്കമില്ലായ്മയായി വെളിപ്പെടുന്നു. ഇതാണ് ഇനി ഉറക്കമില്ലായ്മ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അത് സംഭവിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജാഗ്രതയോടുകൂടെ നമ്മുടെ മനസ്സിനെ നാം കാക്കുന്നില്ല, സൂക്ഷിക്കുന്നില്ല. ദൈവം പറയുന്നു സകല ജാഗ്രതയോടുകൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ. അപ്പൊ ഇന്ദ്രിയങ്ങളെ സൂക്ഷിക്കണം, കണ്ണുകളെ സൂക്ഷിക്കണം, അധരത്തെ സൂക്ഷിക്കണം, കേൾക്കുന്നത് എന്താണെന്ന് സൂക്ഷിക്കണം. ആമേൻ. അകത്തോടെല്ലാം നമ്മൾ ഫീൽ ചെയ്യുന്നത് സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ആമേൻ. നമ്മുടെ ചിന്തകളെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നാം സകല ജാഗ്രതയോടുകൂടെ നമ്മുടെ ഹൃദയത്തെ സൂക്ഷിക്കുകയാണെങ്കിൽ അതോട് വെച്ച് തന്നെ നമ്മുടെ ഏറ്റുപറച്ചിലിനെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്, കൺഫഷൻസിനെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ പറയുന്ന വാക്കുകൾക്ക് ശക്തി ഉണ്ടേ എന്ന് മനസ്സിലാക്കണം. ആ വാക്കുകൾ പറയുമ്പോൾ ദൈവവചന പ്രകാരമുള്ള വാക്കുകൾ പറയുവാൻ വേണ്ടി നാം തയ്യാറാകണം. നമ്മുടെ ജീവിതത്തിൽ ഒരു പരാജയം വരുന്ന സന്ദർഭത്തിൽ പോലും വിജയം നാം വാക്കുകൊണ്ട് പറയുകയാണെങ്കിൽ ആ വാക്കുകൾ സൃഷ്ടിക്കുവാനുള്ള കെൽപ്പുണ്ട്, ശക്തിയുണ്ട്. ആ വാക്കുകൾ സൃഷ്ടിക്കുവാനിട വരും. ആ നിലയിൽ നാം ജാഗ്രതയോടുകൂടെ നമ്മുടെ ഹൃദയത്തെ കാക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് ജീവൻ ഉത്ഭവിക്കുവാനിട വരും. കർത്താവ് ഈ ദിവസങ്ങളിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാനിടവരട്ടെ. അപ്പൊ ഇവിടെ മനസ്സിനെ കുറിച്ച് പഠിക്കുന്ന സന്ദർഭത്തില് ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. മനസ്സ്, അത് മനസ്സിനെ കുറിച്ചുള്ള നിർവചനങ്ങൾ, ആ നിർവചനങ്ങൾ വളരെ വിശദമായും ആർക്കും നിർവചിക്കുവാൻ കഴിയുകയില്ല. അത് നമുക്കൊക്കെ ബോധ്യമാകുവാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ നിർവചിക്കാം. മനസ്സൊരു സമുദ്രത്തിന് തുല്യമാണ്.
മനസ്സിലെ സെൽസ്ഥാനമുണ്ട്. അത് വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ വേണ്ടി, നമ്മൾ മനുഷ്യരായതുകൊണ്ട് മനസ്സിലാകുവാൻ വേണ്ടി നമ്മൾ വിശദീകരിക്കുന്നു മാത്രമേ ഉള്ളൂ. പൗലോസിന്റെ പറയുന്നുണ്ട് സ്വർഗത്തിലെ പല കാര്യങ്ങളും ഇവിടെ ഒന്നും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തില്ല. അതിനാണ് കർത്താവ് ഒരുപാട് സമാന്തരങ്ങൾ ഉപയോഗിക്കുന്നത്. സ്വർഗത്തിലെ കാര്യങ്ങൾ അതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ നമുക്ക് മനുഷ്യർക്ക് മനസ്സിലാകില്ല. എന്നതുപോലെ ഞാനിപ്പോൾ ഈ സ്ഥലമുണ്ട്, മനസ്സിന് മനസ്സ് സമുദ്രത്തിന് തുല്യമാകുന്നു എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് ബോധ്യമാകുവാൻ വേണ്ടി, മനസ്സിലാക്കുവാൻ വേണ്ടി ഉള്ള ഒരു വിശദീകരണമായിട്ട് കണ്ടാൽ മതി. മനസ്സിൽ സ്ഥലമുണ്ട്, മനസ്സിൽ വസ്തുക്കൾക്ക് സ്ഥലമുണ്ട്, മനസ്സിൽ വ്യക്തികൾക്ക് സ്ഥലമുണ്ട്, മനസ്സിൽ സംഭവങ്ങൾക്ക് സ്ഥലമുണ്ട്. ചേട്ടൻ പറഞ്ഞേ വസ്തുക്കൾക്ക് സ്ഥലമുണ്ട്, സംഭവങ്ങൾക്ക് സ്ഥലമുണ്ട്, വ്യക്തികൾക്ക് സ്ഥലമുണ്ട്. നമുക്ക് ഈ മനസ്സ് വിശാലമാകുന്ന ഒരു ഇടമാകുന്നതിനാൽ ഈ മനസ്സ് ഒരു സ്റ്റോർ ഹൗസിന് തുല്യമാകുന്നു. അനേക കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിക്ഷേപിക്കുവാൻ കഴിയും. ഈ ഭാഗം വരുമ്പോൾ നമ്മുടെ മനസ്സുമായുള്ള ബന്ധത്തിൽ സംഭവങ്ങൾ, ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായ സംഭവങ്ങൾ നമ്മുടെ ഓർമ്മയിൽ നാം സൂക്ഷിക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ നമ്മുടെ വസ്തുക്കൾ, നമ്മുടെ മെറ്റീരിയൽ തിങ്സ്, യേശുവിന് മാത്രമല്ല നമ്മുടെ മനസ്സിൽ സ്ഥലമുള്ളത്. നിശ്ചയമായിട്ടും യേശു നമ്മുടെ മനസ്സിൽ കേന്ദ്രഭാഗത്ത് പ്രധാന സ്ഥലത്ത് യേശുവിന് സ്ഥലമുണ്ട്. അതോടൊപ്പം വെച്ച് തന്നെ നമുക്ക് പല കാര്യങ്ങളും, നമുക്ക് വസ്തുക്കളുണ്ട്, നമുക്ക് മെറ്റീരിയൽ തിങ്സ് ഉണ്ട്. നമുക്ക് ഒരു കാർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാറിനെ കുറിച്ചുള്ള ചിന്ത, നിങ്ങളുടെ കാർ ഒരർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിൽ സ്ഥലം ഒക്യുപ്പൈ ചെയ്യുന്നുണ്ട്. ഇരിക്കുന്ന ഈ കസേര ഇപ്പോൾ ആ കസേരയിൽ വേറൊരാൾക്ക് ഇരിക്കുവാൻ കഴിയുകയില്ല. എന്നതുപോലെ കാർ ഇരിക്കുന്ന ഇടത്ത് മറ്റൊന്നിനെ വെക്കുവാൻ കഴിയുകയില്ല. ഒരു പഴയ സംഭവം ഇരിക്കുന്ന ഇടത്ത് വേറൊന്നിനെ വെക്കുവാൻ കഴിയുകയില്ല. നമ്മുടെ മനസ്സിൽ അത്രയും സ്ഥലം അത് ഓക്യുപ്പൈ ചെയ്യുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ, ഭർത്താവ് മനസ്സിലുണ്ട്, ഭാര്യ നമ്മുടെ മനസ്സിലുണ്ട്, കുഞ്ഞുങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, അവരൊക്കെ ഇരിക്കുന്ന സ്ഥലം വേറൊരാൾക്ക് കയറി ഇരിക്കുവാൻ കഴിയില്ല, മറ്റൊന്നിന് കയറി ഇരിക്കുവാൻ കഴിയില്ല, ആ സ്ഥലം എല്ലാം അവർ ഓക്യുപ്പൈ ചെയ്യുകയാണ്. ഇങ്ങനെ പലതും കൊണ്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്, നന്മകൾ കൊണ്ടാണോ നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കുന്നത് അതോ തിന്മകൾ കൊണ്ടാണോ നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കുന്നത്, ദുഃഖം വരുത്തുന്ന ഓർമ്മകൾ കൊണ്ടാണോ നമ്മുടെ മനസ്സ് നിറഞ്ഞിരിക്കുന്നത്, നമ്മൾ നേരിട്ട തകർച്ചകളെ കുറിച്ചുള്ള ചിന്തകളാണോ ഓർമ്മകളാണോ നമ്മുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. അവയെ നാം പുറത്താക്കുവാൻ മനഃപൂർവ്വം തയ്യാറായി നമ്മുടെ മനസ്സിലെ നന്മകൾ കൊണ്ട് നാം നിറയ്ക്കേണ്ടത് ആവശ്യമാണ്. അടഞ്ഞു കിടക്കുന്ന വീട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നാട്ടിലൊക്കെ വരികയാണെങ്കിൽ അടഞ്ഞു കിടക്കുന്ന വീടുകളുണ്ട്. അടഞ്ഞു കിടക്കുന്ന വീട് ആദ്യം തുറന്നു കഴിഞ്ഞാൽ ആരാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്? ചിലന്തി വരയ്ക്കാണ്. അത് തട്ടി മാറ്റിയിട്ട് നമ്മൾ അകത്ത് കയറുകയാണെങ്കിൽ പൊടിപടലം ആ വീട്ടിനകത്ത് നിറഞ്ഞു കിടക്കുന്നത് കാണുവാൻ കഴിയും. എലി ഓടുന്നത് കാണാം, പാറ്റ ഓടുന്നത് കാണാം, വേണേ അകത്തെ വീടിനകത്ത് പാമ്പ് കുടുംബമായിട്ട് പാർക്കുന്നുണ്ടായിരിക്കും. ഇതുപോലെയാണ് പല മനസ്സുകൾ, തുറക്കപ്പെടാത്ത മനസ്സുകൾ, അടഞ്ഞു കിടക്കുന്ന മനസ്സുകൾ, ദേഹം അടഞ്ഞു കിടക്കുന്ന മനസ്സുകൾ, അതിനകത്ത് പല പാമ്പുകളും കൂടിരിക്കുക ഇരിക്കുകയാണ്. വിശ്വസിക്കുക, ദൈവവചനം ഒരു ശക്തമാകുന്ന വാക്യൂം ക്ലീനറാണ്. ദൈവവചനത്തിന് ശക്തി അകത്ത് ചെല്ലുകയാണെങ്കിൽ അവസാനത്തെ കൊടിയെ വരെ സക്കി ചെയ്ത് പുറത്തു കളയുവാൻ, ദൈവവചനം കൊണ്ട് നമുക്ക് അകത്തെ പാമ്പിനെ അടിച്ചു കൊന്ന് അതിനെ പുറത്തെടുത്ത് കളയുവാൻ കഴിയും. നമ്മുടെ മനസ്സിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ വെളിച്ചം, യേശുവിന്റെ വെളിച്ചം നമ്മുടെ മനസ്സിൽ നിറയുവാനുണ്ട്. നിങ്ങൾ ദയവായിട്ട് ഒന്ന് കൊരിന്ത്യർ 2:16 പതിനാറാമത്തെ വാക്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശം നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ 2:16 വാക്യം, For who has known the mind of God? Mind of the Lord, yeah. That he may instruct him. Yeah. But we have the mind of God. ഇതൊക്കെയാണെങ്കിൽ ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത്? കൊരിന്ത്യർക്ക് ലേഖനം എഴുതുന്നത് എഴുതിയിരിക്കുന്നത് എന്താണ്? നമുക്ക് ആരുടെ മനസ്സാണ് എന്നാ എഴുതിയിരിക്കുന്നത്? ക്രിസ്തുവിന്റെ മനസ്സുണ്ട്. ഈ വചന ശുശ്രൂഷയിലൂടൊന്നും അല്ല നമ്മുടെ ക്രിസ്തുവിന്റെ മനസ്സ് നമുക്ക് കിട്ടുന്നത്. എന്ന് അരക്ഷിക്കപ്പെട്ടത്, അരക്ഷിക്കപ്പെട്ട അതേ ദിവസം തന്നെ നമുക്ക് എന്തുകൂടെ കിട്ടിയിട്ടുണ്ട്? ക്രിസ്തുവിന്റെ മനസ്സുകൂടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെ പഴയ മനുഷ്യനും പുതിയ മനുഷ്യനും തമ്മിലൊരു സംഘർഷം, ആന്തരിക സംഘർഷം. നമ്മുടെ പഴയ മനസ്സും പുതിയ മനസ്സും തമ്മിലൊരു ആന്തരിക സംഘർഷം. തൈരിൽ നിന്ന് വെണ്ണ, തൈരിനകത്ത് വെണ്ണയാണ്, തൈര് വെണ്ണ തരങ്ങളിൽ നിന്ന് കൊണ്ടുവരേണ്ട കാര്യമില്ല, തൈരിൽ നിന്ന് വെണ്ണ കടഞ്ഞെടുക്കുക. അതാണ് ഫിലിപ്പിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന വർക്ക്ഔട്ട് യുവർ സാൽവേഷൻ വിത്ത് ഫിയർ ആൻഡ് ട്രംബ്ലിംഗ്. രക്ഷിക്കപ്പെടാൻ വേണ്ടി വർക്ക് ചെയ്യേണ്ട കാര്യമാണ്. രക്ഷ സൗജന്യമാണ്, ഒരു പ്രവൃത്തിയും കൂടാതെയാണ് രക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ആ രക്ഷയിൽ പ്രായോഗികമാകുന്ന ചില കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. അഥവാ മനസ്സിന്റെ ട്രാൻസ്ഫോർമേഷന് വർക്കെന്ന് കൂടണ്ട നമ്മുടെ സഹകരണം ആവശ്യമാണ്. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുന്നതിന് ആരുടെ സഹകരണം ആവശ്യമാണ്? നമ്മുടെ സഹകരണം ആവശ്യമാണ്. അതാണ്
work out your salvation with fear and trembling. Vartamanakala raksha kanna sonjan parallo bhutakala raksha undu vartamanakala raksha undu bhavikala raksha bhutakala raksha kuvendi ningal athile work cheyunna karyamundo no saujanyamayi kartavu namukku nalgithirikkaru pakshe nammada bhavikala raksha kuvendi nammal endengil cheyanda karyamundo no kartavu namukku saujanyamayi thirikkaru pakshe namukku vartamanakala raksha il nammada bhagamundu praise the lord നമ്മുടെ കോപം മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സഹകരണം ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് മാറ്റുവാൻ കഴിയത്തുള്ളൂ. നമ്മുടെ വ്യക്തിത്വത്തെ പരിശുദ്ധാത്മാവ് മാനിക്കുന്നു. നമ്മുടെ പേഴ്സണാലിറ്റിയെ, നമ്മുടെ ആ സ്വതന്ത്രമാകുന്ന വ്യക്തിത്വത്തെ കർത്താവ് മാനിക്കുന്നു. എനിക്ക് കോപം മാറണ്ട എന്നുള്ള തീരുമാനമാണെന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവൻ വന്ന് തല്ലി നമ്മളെ നന്നാക്കാൻ ഒക്കത്തില്ല. നോ, സഹകരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുവാൻ ഇടവരുന്നത്. വർത്തമാനകാല രക്ഷ നമ്മൾ സംഭവിക്കണമെന്നുണ്ട് എങ്കിൽ നമ്മുടെ സഹകരണം ആവശ്യമാണ്. അതിനെ കുറിച്ചാണ് ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആമേൻ. ക്രിസ്തുവിന്റെ മനസ്സ് നമുക്ക് ഇപ്പോൾ തന്നെ ലഭിച്ചിരിക്കുകയാണ്. പക്ഷേ അത് വെളിപ്പെട്ടു വരുവാൻ നമ്മുടെ സഹകരണം ആവശ്യമാണ്. ഫിലിപ്പിയ ലേഖനം 2:5 നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് വായിക്കുമോ? ഫിലിപ്പിയ 2:5 ഇംഗ്ലീഷിൽ ഒന്ന് വായിക്കാം. ഇംഗ്ലീഷിൽ കാണാൻ കഴിയുന്നുണ്ട്. This mind be in you, yeah, which was also in Christ. Yes, avada kathavane mind ennaanu rekhapettirikkunnathu. Avan kathavante bhavam ennu malayalathil rekhapettirikkunnu. Ivada kathavane mind aanu. Amen. Kathavante mind, yeshuvinte mind aayittu nammude mind theeriya. Nammal rakshikkappettappol thanne nammukku daanam, aa package-inathu oru daanam labhichu. Kristuvinte manassu labhichu. Aa manassine nammude jeevithathil prayogikamaakkuvan vendi nammude sahayikkanundengil nammukku kristuvinte manassu varu. Praise the Lord. കർത്താവ് അതിന് നമ്മെ ഒരുക്കുകയാണ്, നമ്മെ അതിൽ കർത്താവ് സഹായിക്കുകയാണ്. പരിശുദ്ധാത്മാവ് അതിനു വേണ്ടിയുള്ള ആലോചനകൾ വചനത്തിൽ വളരെ ശക്തമായ ദൈവവചനത്തിലൂടെ നമ്മൾ സംസാരിക്കുകയാണ്. നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുകയും സഹകരിക്കുകയും ആണെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു. മനസ്സിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ വിശദമായി പഠിക്കുന്നതിന്റെ സൗകര്യത്തിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇതിനെ മൂന്ന് തട്ടുകളായിട്ട് പഠിക്കുവാൻ കഴിയും. ഒന്ന് ബോധ മനസ്സ്, രണ്ട് ഉപബോധ മനസ്സ്, മൂന്ന് അബോധ മനസ്സ്. ഈ ഭാഗങ്ങള് ആരംഭഭാഗങ്ങളിൽ ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിലേ ബാക്കിയുള്ള ഭാഗങ്ങൾ വരുമ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് എടുക്കുകയാണ്. അബോധ മനസ്സുമായിട്ട് ബന്ധപ്പെട്ടെടുക്കുന്ന പല കാര്യങ്ങൾ പിന്നീട് വിശദീകരിക്കുവാനുണ്ട്. അതുകൊണ്ട് ഈ അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി പോകുന്നത് നല്ലതാണ്. ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, മൂന്ന് തട്ടുകളുണ്ട്. ആ മൂന്ന് തട്ടുകളെ നമുക്ക് ഒരു അരിപ്പയായിട്ട് ചിന്തിക്കാം. ബോധ മനസ്സ്, ഇപ്പോൾ നമ്മൾ ബോധമുള്ളവരായിരിക്കും. മെന്റലി ഏവേ ഇതാണ് ബോധ മനസ്സെന്ന് പറയുന്നത്. ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയാണ് ബോധ മനസ്സെന്ന് പറയുന്നത്. ഈ ബോധ മനസ്സിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നു, കേൾക്കുന്നു. എന്നാൽ ഈ ബോധ മനസ്സിൽ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിക്ഷേപിക്കുന്നില്ല, ഡിപ്പോസിറ്റ് ചെയ്യുന്നില്ല. ഏതൊക്കെ കാര്യങ്ങൾ ഈ മുകളിലുള്ള അരിപ്പയിൽ നിന്ന് തഴുട്ട് പോകുമോ, ഡിപ്പോസിറ്റഡ് ആകുമോ, നമ്മുടെ മനസ്സിൽ ഡിപ്പോസിറ്റഡ് ആകുമോ, ആ മേഖലയെ നമുക്ക് ഉപബോധ മനസ്സ് എന്ന് പറയാം. നമുക്ക് ഇവിടെ ഇരിക്കുന്നവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 100 പേരുടെ പേര് അറിയാൻ കഴിയും. ഒരു 500 പേരുടെ പേര് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞാൽ. പക്ഷെ അതെല്ലാം നിങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ടോ, ഓർക്കുന്നുണ്ടോ? ആ ആളിനെ, തോമസിനെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോമസ് എന്ന പേര് വരുന്നു. അഥവാ അത് നിക്ഷേപിക്കപ്പെട്ടിരിക്കുകയാണ്, മനസ്സ് നിക്ഷേപിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ബോധ മനസ്സിൽ നാം പല കാര്യങ്ങൾ കാണുന്നു. ഇപ്പോൾ ഞാൻ പ്രസംഗിക്കുന്ന പല കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും നിക്ഷേപിക്കപ്പെടുകയില്ല. ചില കാര്യങ്ങൾ നിങ്ങളെ വളരെ ശക്തമായി, നിങ്ങളുടെ സ്വകാര്യ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പരാമർശിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചിലപ്പോൾ കാണും. എന്തുകൊണ്ടാണ്? അത് നിങ്ങളുടെ നിക്ഷേപശാലയിലേക്ക് പോകുന്നു, അതിന്റെ അടുത്ത തട്ടിലേക്ക് പോവുകയാണ്, ഉപബോധ മനസ്സിലേക്ക് പോവുകയാണ്. ഉപബോധ മനസ്സ് അതൊരു തുടർമാനം നമ്മുടെ ജീവിതത്തിൽ ഉള്ള ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങളെ സ്വീകരിക്കുന്ന ഒരിടമായിട്ട് നമുക്കതിനെ കാണുവാൻ കഴിയും. ഉപബോധ മനസ്സ് ആ അത് കഴിഞ്ഞുള്ള ഒരു അടഞ്ഞ മുറിയാണ്, ഒരു ഇരുണ്ട മുറിയാണ് അബോധ മനസ്സ് എന്ന് പറയുന്നത്. അബോധ മനസ്സ്, അൺകോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് അതൊരു അടഞ്ഞ മുറിയാണ്. ഈ അൺകോൺഷ്യസ് മൈൻഡിന്റെ ഒരു ബുദ്ധിമുട്ട്, അൺകോൺഷ്യസ് മൈൻഡിലുള്ളത് ഓർമ്മയിൽ വരില്ല. നിങ്ങൾ മനസ്സിലാക്കുക, അൺകോൺഷ്യസ് മൈൻഡിലുള്ള ബോധം ഉപബോധ മനസ്സിലുള്ളതാണ്. നമ്മുടെ ബോധതലത്തിൽ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നു. അത് നമ്മുടെ ഓർമ്മയിലേക്ക് വരുവാനിട വരും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അതിൽ നിന്ന് ഉടനെ നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന ആ കാര്യങ്ങൾ പ്രായോഗികമാക്കാം. എന്നാൽ അബോധ മനസ്സിനെ കുറിച്ച് പറയുന്നത്, അബോധ മനസ്സൊരു അടഞ്ഞ മുറിയാണ്. അടഞ്ഞ മുറിയിലുള്ളത് ഓർമ്മയിൽ വരുന്നില്ല. ഈ അബോധ മനസ്സ് ഓർമ്മയിൽ വരാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ വ്യക്തിത്വത്തിൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, എന്തുകൊണ്ട്, എവിടെ നിന്ന് ഇത് വരുന്നു, എന്റെ ഈ സ്വഭാവം എവിടെ നിന്നാണ് നമ്മൾ അറിയാതെ പറയും. സത്യത്തിൽ എന്തോ ഒന്ന് നമ്മെ അബോധ മനസ്സിൽ നിന്ന് സ്വാധീനിക്കുന്നു. നമ്മുടെ ബിഹേവിയറിനെ സ്വാധീനിക്കുന്നു, നമ്മുടെ ആ വാചക ശൈലിയെ സ്വാധീനിക്കുന്നു. അബോധ മനസ്സിൽ അടഞ്ഞു കിടക്കുന്നത്, ആ മറഞ്ഞു കിടക്കുന്നത് പലതും
നമ്മെ നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നതിനാൽ, അത് ഓർമ്മയിൽ വരുന്നില്ല, നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നതിനാൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയാണ്. ഇത് രസകരമാകുന്ന കാര്യം, ഒരു കുഞ്ഞ് ഉദരത്തിൽ ഉരുവാകുമ്പോൾ തന്നെ, സയൻസ് സമ്മതിക്കുന്നുണ്ട്, ദൈവോചനം സമ്മതിക്കുന്നുണ്ട്, ഒരു കുഞ്ഞ് ഉദരത്തിൽ ഉരുവാകുന്നതിന് ഉരുവാകുന്ന സമയം മുതൽ തന്നെ അതിന്റെ ഈ പ്രാണന്റെ മണ്ഡലം, സോളിന്റെ മണ്ഡലം, മനസ്സിന്റെ മണ്ഡലം സജീവമാണ്. എന്റെ തെളിവാണ്, നിങ്ങൾ വേണമെങ്കിൽ ഗ്ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ 1-ാം അധ്യായം, ഗ്ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം മറ്റൊരു ഭാഗത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. അതിന്റെ 14-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, 14-15 വാക്യം, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാവും, അവന്റെ ജനനത്തിങ്കൽ പലരും സന്തോഷിക്കും, അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനാകും, വീഞ്ഞും മദ്യം കുടിക്കുകയില്ല, അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവോടുന്ന അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയും. മൃഗങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിറയത്തില്ല, അവര് ഡൈക്കോട്ടമിയാണ്, അഥവാ രണ്ട് ഘടകങ്ങൾ മാത്രമേ, ശരീരവും മനസ്സും മാത്രമേ ആത്മാവില്ല. എന്നാൽ മനുഷ്യൻ മൂന്ന് ഘടകങ്ങളുണ്ട്, ആത്മാവ് മനസ്സ് ശരീരം, ഈ മൂന്ന് ഘടകങ്ങളും ഉള്ളവനാകുന്നു പരിശുദ്ധാത്മാവിനാൽ നിറയുന്നു. അതിനാൽ ഈ കുഞ്ഞും ഉദരത്തിൽ വെച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയുകയാണ് എങ്കിൽ ആത്മാവും മനസ്സും ശരീരവും ഉണ്ട്. അതിന്റെ മറ്റൊരു തെളിവാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, 41-ാം വാക്യത്തിൽ കാണുവാൻ കഴിയുന്നത്, എലിസബത്ത് വന്ദനം ചൊല്ലിയപ്പോൾ ഉള്ള ഉദരത്തിൽ പുള്ളി എന്നാണ്. അതാ ബാഹ്യമായി ഉണ്ടാകുന്ന കാര്യങ്ങളോട് അകത്തുള്ള കുഞ്ഞിന് പ്രതികരിക്കുവാൻ കഴിയും. കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്ന് പറയുവാൻ, അതിനാൽ നിശ്ചയമായിട്ടും ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്ന നിമിഷം മുതൽ തന്നെ സാധ്യമാണ്. അതിനുവേണ്ടി കുഞ്ഞു പുറത്തു വരേണ്ട കാര്യമില്ല, കുഞ്ഞു പുറത്തു വന്നതിന് ശേഷം സ്നേഹം പ്രദർശിപ്പിക്കേണ്ട കാര്യമില്ല. കുഞ്ഞിനോടുള്ള സ്നേഹം നമുക്ക് കുഞ്ഞുദരത്തിലായിരിക്കുമ്പോൾ തന്നെ പ്രഖ്യാപിക്കുവാൻ കഴിയും. ഭർത്താവിന്റെ പ്രതികരണങ്ങൾ, ഭാര്യയുടെ പ്രതികരണങ്ങൾ, കുഞ്ഞിന്റെ അരികിൽ വരുന്നവരുടെ പ്രതികരണങ്ങൾ കുഞ്ഞിന് സ്വീകരിക്കുവാൻ കഴിയും. അത് സത്യമാണ് എങ്കിൽ തിന്മ നിറഞ്ഞ പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ, കള്ളു കുടിച്ചിട്ട് ഒരു ഭർത്താവ് വന്നതിന് ശേഷം നാട്ടുകളിലൊക്കെ നമുക്ക് പല സാഹചര്യങ്ങൾ അങ്ങനെ കാണുവാൻ കഴിയുന്നു. കള്ളു കുടിച്ച് ഭർത്താവ് വന്നതിന് ശേഷം ഗർഭിണിയാകുന്ന ഭാര്യയെ നോക്കിയിട്ട് പറയും, നിന്നെ കൊല്ലുന്നില്ല, കുഞ്ഞിനെല്ലാം കൊല്ലും. ആ കുഞ്ഞിനത് അതിന്റെ പ്രതികരണം, ആ കുഞ്ഞിന് ആ വാക്കുകൾ മൂലം ഉണ്ടാകുന്ന പ്രതികരണം ഉണ്ടാകും. നിശ്ചയമായിട്ട് അറിയാതെ ഉദരത്തിന്റെ ഉള്ളിൽ കുഞ്ഞ് ഭയപ്പെടുവാനുള്ള ഇടവരുന്ന സയൻസ് പോലും സംഭവിക്കുന്നു. അത് ഉദരത്തിൽ വെച്ചാണ് സംഭവിച്ചത്, പക്ഷേ ജനിച്ചതിന് ശേഷം 26 വയസ്സായി. ഇപ്പോഴും ചില കാര്യങ്ങൾ കാണുമ്പോൾ അറിയത്തിൽ ഇവനും ഭയം വരിക, ആ ഭയം വരുന്നുണ്ടെങ്കിൽ എവിടുന്നാണ് ഈ ഭയം വരുന്നത്, എവിടെയാണ് ഇവന്റെ ഈ ഭയം എന്നറിയാമോ, അവന്റെ അബോധ മനസ്സിലാണ്. അപ്പോൾ കുഞ്ഞിന്റെ ഉദരത്തിൽ, അമ്മയുടെ ഉദരത്തിൽ വെച്ചുരുവായ ആ കുഞ്ഞിന്റെ മനസ്സ് സജീവമാണ്. ആ മനസ്സ് സജീവമായപ്പോൾ പല സംഭവങ്ങളും കുഞ്ഞിൽ ഡിപ്പോസിറ്റ് ഉണ്ടാകുന്നുണ്ട്. ആ ഡിപ്പോസിറ്റ് ഉണ്ടാകുന്ന കാര്യങ്ങൾ എവിടെയാണ്, അവന്റെ ബോധ മനസ്സോ ഉപബോധ മനസ്സോ സജീവമായിട്ടില്ല, അവന്റെ അബോധ മനസ്സിലാണ്. ആമേൻ, പ്രൈസ് ദി ലോർഡ്. അങ്ങനെ അബോധ മനസ്സിൽ പല കാര്യങ്ങളും ഉണ്ട്, പല ഭയങ്ങളും ഉണ്ട്. നമ്മൾ തന്നെ നമ്മുടെ ഓർമ്മയിൽ വരുവാൻ ആഗ്രഹിക്കാത്തവരെ നാം അബോധ മനസ്സിലേക്ക് ഞെരുക്കി കിടക്കാറുണ്ട്. ഞാൻ ഒരു ഒരു സഹോദരിയുമായിട്ട് അവളുടെ ജീവിതത്തിലുണ്ടായ ഒരു വേദനകൾ പങ്കുവയ്ക്കുന്ന സമൂഹത്തിൽ അവർ എന്നോട് പറഞ്ഞു, അവരുടെ ഹസ്ബൻഡുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി, അങ്ങനെ ഒരു വലിയ ബുദ്ധിമുട്ടിലേക്ക് ഡയോസിലൊക്കെ പോകാറുണ്ട്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിനക്ക് സങ്കടമൊന്നും ഇല്ല, എനിക്ക് യാതൊരു സങ്കടമില്ല. എനിക്കെപ്പോഴേ മനസ്സിലായി ഇവർ ഈ സങ്കടം മുഴുവൻ അബോധ മനസ്സിൽ ഞെരുക്കിറക്കിയാണ്, എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു ദുഃഖം അബോധ മനസ്സിൽ ഞെരുക്കിയിറക്കി. അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ പെട്ടെന്ന് ഒരു ഓപ്പറേഷനെ കുറിച്ച് പറഞ്ഞു, ഓപ്പറേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, പെട്ടെന്ന് ചോദിച്ചു, നിങ്ങളെ ഓപ്പറേറ്റ് ചെയ്ത സമയത്ത് അനസ്തീഷ്യ തന്ന സമയത്ത് നിങ്ങളുടെ എന്തെങ്കിലും പ്രതികരണത്തെ കുറിച്ച് ഡോക്ടർ പറയുന്നു, അയ്യോ അത് ശരിയാ, ഞാൻ അനസ്തീഷ്യ ലഭിച്ച സമയം മുതൽ വീട്ട് കരയുകയായിരുന്നു ഡോക്ടർ. ഒരു ഡോക്ടർ വിചാരിച്ച് ഇനി അനസ്തീഷ്യൊക്കെ ഉണ്ടോ, ഓപ്പറേഷൻ്റെ കുഴപ്പമാണോ, ഏങ്ങലടിച്ച് കരയുകയാണ്. പക്ഷെ ഇവരുടെ എല്ലാം ഓക്കെ, അവരുടെ മെഡിക്കൽ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയി, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവൾ അബോധ തലത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ, അനസ്തീഷ്യ കിട്ട് അൺകോൺഷ്യസ് ആയപ്പോൾ, ആ 2 മണിക്കൂറുകളും ഏങ്ങലടിച്ച് കരയുക. എന്താ കാരണം എന്നറിയാം,
ഞാൻ അന്നേരം പറഞ്ഞു കൊടുത്തു മോളെ എന്താണ് കാരണം അറിയാമോ, നിനക്ക് നിന്റെ ദുഃഖങ്ങളെല്ലാം നീ എന്ത് ചെയ്യുന്നറിയാം, നേരെ വിളിച്ച് മനസ്സിന്റെ ഒരു രക്ഷകളാണ് ആ മനസ്സ് കൊണ്ടുപോയി അബോ മനസ്സിലേക്ക് ഡിപ്പോസിറ്റ്. ബാക്കി തലത്തിൽ നീ നോക്കുമ്പോൾ വളരെ സന്തോഷമുള്ളവളായിരിക്കും. നീ അനുഭവിച്ച വേദനകളെ കുറിച്ചും എനിക്കൊരു യാതൊരു പ്രയാസമില്ല, ഞാൻ വളരെ ഫ്രീയാണ്. പക്ഷെ എവിടെയാണ് നീ ദുഃഖമെല്ലാം ഒതുക്കിയിരിക്കുന്നതിന്റെ അബോധ തലത്തിൽ ഒതുക്കിയിരിക്കുകയാണ്. നീ എന്നെ അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരണം. യേശുവിന്റെ സഹായത്തോടുകൂടെ പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടുകൂടെ അവിടെ നിന്ന് നീ പുറത്തു കൊണ്ടുവരികയാണെങ്കിൽ, അതിനെ പുറത്തെടുത്ത് കളയുകയാണ് എങ്കിൽ നിന്റെ മനസ്സിനെ കർത്താവ് സൗഖ്യമാക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെയൊക്കെ മനസ്സിൽ എന്തെല്ലാം ഭയങ്ങളാണ്, ഒത്തിരി ഒത്തിരി ഭയങ്ങളാണ്. ഞാൻ സിഡ്നി പോയ പരിപാടി സൂപ്പർവൈസർ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ എയർ ഫോബിയ ആണ്, വിമാനത്തിൽ നിന്നും അദ്ദേഹം യാത്ര ചെയ്തിരുന്ന ബാധി 5-8 മണിക്കൂർ ഭയം വന്ന് ഭയം വന്ന് ഭയം വന്ന് ഈ ബസ്സിലെല്ലാം കൂടി ഇവിടെ വന്ന് അപ്പൊ താൻ നോക്കുമ്പോൾ തൻ്റെ ചുറ്റും കിടക്കുന്നവരെല്ലാം സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നത്. ഇയാൾക്ക് ഈ മണിക്കൂർ യാത്രയാണെന്നുള്ളതൊന്നും ഉറങ്ങാനേ കഴിയുന്നില്ല. ഇതിന്റെ കാരണം കണ്ടെത്താൻ വേണ്ടി താൻ ശ്രമം നടത്തുകയാണ്, പക്ഷെ അതിന് കണ്ടെത്താൻ കഴിയുന്നില്ല. പല കാര്യങ്ങളും ഇതുപോലെ നമ്മുടെ അബോധ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ ഒരു ഒരു പ്രത്യേക സന്ദർഭത്തിലെ ഒരു ഒരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ കുട്ടി പെട്ടെന്ന് ഭയപ്പെട്ടു ഈ ശ്വാസം മുട്ടിയിട്ട് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക്. അപ്പം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു നിന്നപ്പോൾ എൻ്റെ വൈഫിന് പെട്ടെന്ന് ഒരു ബോധ്യമുണ്ടായി. ഇവൾ ബാല്യപ്രായത്തിൽ ഇവൾ വെള്ളം കുടിച്ച് കുടിക്കാനുള്ള ഒരു സന്ദർഭമുണ്ടായി. അങ്ങനെ അന്വേഷിച്ചിരുന്നപ്പോൾ കറക്റ്റാണ് 2-3 വയസ്സുള്ള സന്ദർഭത്തിൽ വെള്ളത്തിൽ ഒരു ശ്വാസം കുട്ടി മരിക്കണം അത്ഭുതകരമായിട്ട് അവൾ രക്ഷപ്പെടുവാനായിട്ട് അത് അവളെ ആരോ ഒന്ന് അവളെ രക്ഷപ്പെടുത്തി. പക്ഷേ അത് പിന്നെ അതെല്ലാം മറന്നുപോയി, സംഭവമെല്ലാം മറന്നുപോയി, ആരും പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഇവിടെ വളർന്നു രക്ഷിക്കപ്പെട്ടു, പരിശുദ്ധാത്മാവ് പ്രാവശ്യം പ്രാപിച്ചു, നല്ല ഗൃഹജീവിതത്തിൽ പ്രവേശിച്ചു. പക്ഷേ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചില സംഭവങ്ങൾ, ഇപ്പോൾ അവളുടെ അവളുടെ ഭർത്താവ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് അവൾ ഭയപ്പെട്ടിട്ട് ഈ ശ്വാസം മുട്ടിട്ട് വെള്ളം കുടിച്ച് നിൽക്കാൻ തുടങ്ങി. അപ്പോൾ അവൾക്ക് സുഖകരമല്ലാത്ത ഏതെങ്കിലും സാഹചര്യം ഉണ്ടായാൽ, അവൾ ജോലി സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവൾക്ക് സുഖകരമല്ലാത്തൊരു സാഹചര്യം ഉണ്ടായാൽ ഉടനടി ആ കാര്യം ഉണ്ടായി. എന്താ കാരണം? ഒരു കുടുംബം. പക്ഷെ എവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്? കുഞ്ഞായിരിക്കുമ്പോൾ വെള്ളം കുടിച്ച് മരിക്കുവാൻ തുടങ്ങിയ ആ ഭയം, അതെല്ലാവരും മറന്നുപോയി, ഇവളും മറന്നുപോയി. ഇവളുടെ ബോധ മനസ്സിലില്ല, ഉബോധ മനസ്സിലില്ല, എവിടെ ഉണ്ടായില്ല, അബോധ മനസ്സിൽ കിടക്കും. അബോധ മനസ്സിൽ കിടക്കുന്നതിനാൽ ഈ സംഭവം ഇവളെ ഇന്നത്തെ ഇവളുടെ ബിഹേവിയറിനെ സ്വാധീനിക്കുന്നു, ഇവളുടെ ഗുണമേന്മയെ സ്വാധീനിക്കുന്നു. ജീവിതത്തിൽ ഇവളെ കുറിച്ചുള്ള ഉദ്ദേശങ്ങളിലേക്ക് അവൾ പ്രവേശിക്കുവാൻ കഴിയുന്നില്ല. ആ മേഖലയിൽ വരുമ്പോൾ അവളെ ആരോ പിടിച്ചു വലിച്ച് താഴോട്ട് കൊണ്ടുപോവുകയാണ്. എന്നാൽ കൃപയാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായി കത്തോളെ സൗഖ്യമാക്കി വളരെ ആരോഗ്യത്തോടുകൂടെ ഒരു കുടുംബമായിട്ട് പെരുമ്പാവൂരിൽ കർത്താവിന്റെ വേലയിലായിരിക്കുക. അമേൻ. കർത്താവിന് ഈ അത്ഭുതങ്ങളെ ചെയ്യുവാൻ കഴിയും. നമ്മുടെ മനസ്സിന്റെ അകത്തെ തട്ടിലേക്ക് പോയിട്ട് നമ്മുടെ അബോധ മനസ്സിലെ ആ അകത്തൊളിഞ്ഞിരിക്കുന്നതിന്റെ ഇവരെ പുറത്തു കൊണ്ടുവന്നതിന് ശേഷം കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യുവാൻ വിശ്വസ്തനാണ്. നമ്മൾ കർത്താവിനോട് സഹകരിക്കുകയാണെങ്കിൽ കർത്താവ് അത് ചെയ്യുവാൻ പോവുകയാണ്. കരങ്ങളടിച്ചാൽ ഇത് ഐ ദിവസം.